ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജെൻഡീസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. ബ്രെഡ് കൊണ്ടൊരു ക്രിസ്പി സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സ്നാക്ക് നിങ്ങളാരും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. നമുക്കൊരു ഫില്ലിംഗ് റെഡിയാക്കണം. അതിനു വേണ്ടി ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ തുരുവിയത് ഇട്ട് കൊടുക്കാം. നമുക്കിത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. കളറൊന്നും ചേഞ്ച് ആവണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം അധികം ഇഷ്ടമുള്ളവർക്ക് 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഒരു കുഞ്ഞ് സ്നാക്സ് ബോക്സിൻ്റെ അടപ്പ് കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പം 4 സ്ലൈസ് ബ്രെഡും കട്ട് ചെയ്തെടുത്തു. ഞാൻ ഇതിലേക്ക് ഒരു ചോക്ലേറ്റ് കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പാൽ അപ്ലൈ ചെയ്യണം. അധികമാവരുത്, ലൈറ്റായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് വയ്ക്കാം. ഇനി ഒരു ബ്രെഡ് ഇതുപോലെ വെച്ച് കൈ കൊണ്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്യാം. ഇതുപോലെ റെഡിയാക്കി വയ്ക്കാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം സ്ലോയിൽ വെച്ചാൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. ഇത് രണ്ട് സൈഡും റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ റെഡിയാക്കാം. ഇതിനും ഞാൻ 1/4 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് റോസ്റ്റ് ആയതിനു ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്നും മാറ്റാം.
നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ക്രിസ്പി സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് പറയണം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.